ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് 2 ടൈപ്പ് റാപ്പാണ് കേട്ടോ. ലൊക്കേഷൻ എവിടെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വടകര ഹൈവേയിൽ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടുള്ള അബൂക്ക മക്കാനിലാണ് ഈ ഒരു റാപ്പ് നമുക്ക് കിട്ടുന്നത്. റാപ്പ് മാത്രമല്ല കേട്ടോ, പല ടൈപ്പ് കടികളും ഷവർമയും ജ്യൂസും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഓർഡർ ചെയ്തത് പെരി പെരി റാപ്പും അതുപോലെ തന്നെ സിംഗർ റാപ്പുമാണ് കേട്ടോ. ആദ്യം തന്നെ ആ പെരി പെരി റാപ്പ് അങ്ങോട്ട് കഴിച്ചു. ആ ഒരു ചില്ലി സോസൊക്കെ അതിൽ ഏടായിട്ട് അത്യാവശ്യം നല്ല സ്പൈസി ആയിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് സോസ് ആഡ് ചെയ്യാൻ അങ്ങോട്ട് മറന്നത്. എന്നാൽ പിന്നെ സോസ് കൂടി ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി അങ്ങോട്ട് കഴിച്ചോക്കാന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ആ ഒരു സിംഗർ റാപ്പ് കൂടി അങ്ങോട്ട് കഴിച്ചു. അതായാലും അത്യാവശ്യം സ്പൈസി ആയിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുത്തെ ബെറിയും മെലണും കൂടി അങ്ങോട്ട് ട്രൈ ചെയ്തു. ഒരു രക്ഷയില്ല, മസ്റ്റ് ട്രൈ ഐറ്റാണ്. സ്ട്രോബെറിയും വത്തക്കയാണ് ഇതിൽ അവർ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ പെരി പെരി റാപ്പായാലും സിംഗർ റാപ്പായാലും അത്യാവശ്യം നല്ല ബൾക്കി ആയിരുന്നു. അതുപോലെ തന്നെ ഇച്ചിരി വെജീസും പിന്നെ മെയിനായിട്ട് ആ ഒരു ചിക്കനും തന്നെ ആയിരുന്നു അതിലുള്ള ഫില്ലിങ്. പിന്നെ അതിനോട് കിട്ടിയ ഫ്രൈസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലേക്കൻ ക്ലിക്ക് ചെയ്യാനും മറന്നുകൊണ്ട് കേട്ടോ.